ഗുഡ് മോർണിംഗ് ഫ്രണ്ട്സ്, എൻ്റെ ഈ ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. കുറേ ആൾക്കാർ എന്നെ വിളിക്കുന്നുണ്ട്. കുറേ ആൾക്കാരുടെ കയ്യിലിരിക്കുന്ന ചാർജർ, അതായത് വിളിച്ചവരുടെയൊക്കെ ചാർജറും ഇല്ലെങ്കിൽ കുറച്ച് പ്രൊഡക്റ്റുകൾ, ഇലക്ട്രോണിക്സ് പ്രൊഡക്റ്റുകളൊക്കെ അടിച്ചു പോയി. അതുകൊണ്ടാണ് വിളിക്കുന്നത്. ഇപ്പോഴത്തെ അവസ്ഥയിൽ ട്രിപ്പിൾ ലോക്ക്ഡൗൺ ആയതുകൊണ്ട് നമുക്ക് എങ്ങും പോകാൻ പറ്റാത്തൊരവസ്ഥയാണ്. പോയത് ഇനി ലോക്ക്ഡൗൺ മാറിയതിന് ശേഷമേ സർവീസുകൾ നടക്കുകയുള്ളൂ. എന്നാലും നമ്മൾ നന്നായിട്ട് ശ്രദ്ധിക്കണം. നമ്മുടെ വീട്ടിലെ ഇലക്ട്രോണിക്സ് പ്രൊഡക്റ്റുകൾ നാശാവാണ്ടിരിക്കേണ്ട നമ്മൾ നന്നായിട്ട് ശ്രദ്ധിക്കണം, അല്ലാണ്ട് നടക്കില്ല. ഇപ്പോഴത്തെ ഈ 2 മാസം നമുക്ക് നന്നായിട്ട് ശ്രദ്ധിക്കേണ്ടതാണ്. ഇടിവെട്ടൊക്കെ വരുന്നുണ്ട്. നമ്മൾ പ്രതീക്ഷിക്കുന്ന ടൈമിലൊന്നല്ല ഇടിവെട്ട് വരുന്നത്. പവർക്കാപ്പുറത്ത് വരുന്നതുകൊണ്ട് നമ്മൾ ചിലപ്പോൾ ചാർജിങ്ങിൽ ഇട്ടുണ്ടാവാം, അതല്ലെങ്കിൽ ചാർജിങ്ങിൽ ഇട്ടിട്ട് ഓഫ് ചെയ്ത് വെച്ചിട്ടുണ്ടാവും. പക്ഷേ വയറ് ഡിസ്കണക്ട് ചെയ്ത് വെച്ചിട്ടുണ്ടാവില്ല. ഇപ്പം വയറ് എല്ലാവരും നമ്മുടെ ചാർജിങ് ഉപയോഗം ഇല്ലെങ്കിൽ കമ്പ്യൂട്ടർ ഉപയോഗിച്ച് കഴിഞ്ഞാൽ, ഇല്ലെങ്കിൽ ലാപ്ടോപ്പ് ഉപയോഗിച്ച് കഴിഞ്ഞാൽ അപ്പം തന്നെ നമ്മളത് ഓഫ് ചെയ്തിട്ട് പ്ലഗ് നിന്ന് റിമൂവ് ചെയ്ത് വെക്കണം. കാരണം ഇടിവെട്ടിനെന്ന് വെച്ച് കഴിഞ്ഞാൽ ഹൈ ഫാസ്റ്റ് ആണല്ലോ, മൈക്രോ സെക്കൻഡിലാണ് അത് ഫാസ്റ്റ് മൂവ് ചെയ്യുന്നത്. അപ്പോൾ നമുക്ക് നമ്മുടെ വീട്ടിൽ ELCB ഉണ്ട്, ഇൻവെർട്ടർ ഉണ്ടെന്നൊന്നും പറഞ്ഞിട്ട് കാര്യമില്ല. ചിലവർ പറയുന്നത് എൻ്റെ വീട്ടിൽ ഇൻവെർട്ടർ ഉണ്ട്, എന്നിട്ടൊന്നും എൻ്റെ വീട്ടിലെ ഉപകരണങ്ങൾ നാശമായി പോയി, ഇല്ലെങ്കിൽ ചാർജർ അടിച്ചു പോയി എന്നൊക്കെ ഇരുന്ന് പറയുന്നുണ്ട്. ചാർജർ അടിച്ചു പോയി എന്ന് പറഞ്ഞാലും ഇപ്പോൾ നമ്മൾ ഓഫ് ചെയ്ത് വെച്ചാലും ഹൈ ഫാസ്റ്റിൽ വരുന്നൊരു സാധനമാണ് ഇടിവെട്ട്. നമുക്ക് പ്രതീക്ഷിക്കാവുന്നതിലും ഇല്ലെങ്കിൽ നമുക്ക് അളക്കാൻ പറ്റാവുന്നതിനേക്കാളും ഹൈ വോൾട്ടേജാണ് വരുന്നത്. അപ്പോൾ ആ വോൾട്ടേജ് നമുക്ക് ലിമിറ്റ് ചെയ്യാനായിട്ട് നമുക്ക് പറ്റുന്ന ഒരു സംഭവമല്ല. അത് നമുക്ക് ചെയ്യാവുന്ന എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ മാക്സിമം നമ്മുടെ വീട്ടിലെ ELCB ഓഫ് ചെയ്ത് വെക്കുക, പിന്നെ ഫ്യൂസ് ഉണ്ടെങ്കിൽ ഫ്യൂസ് ഊരി വെക്കുക. അത്രമാത്രമാണ് നല്ല ഇടിവെട്ട് വരുമ്പോൾ നമുക്ക് ചെയ്യാൻ പറ്റുന്നതിൽ. പിന്നെ ഇൻവെർട്ടർ ഉപയോഗിക്കുന്നുണ്ടെങ്കിൽ ചിലവരുടെ ഇൻവെർട്ടർ കംപ്ലൈൻ്റ് ആവാമെന്ന് വെച്ച് കഴിഞ്ഞാൽ നല്ല ഇടിവെട്ടുള്ളപ്പോൾ നമ്മൾ ഇൻവെർട്ടർ ഉപയോഗിക്കേണ്ട. കാരണം ഇത് മൈക്രോ സെക്കൻഡിൽ സ്വിച്ചൊക്കെ ചാടി കിടക്കും, അല്ലെങ്കിൽ നമ്മൾ പ്രതീക്ഷിക്കുന്ന സ്വിച്ചിൻ്റെ ഒരു ഗ്യാപ്പൊന്നും ഇതിനൊരു വിഷയമല്ല വോൾട്ടേജ് ചാടി കിടക്കാനായിട്ട്. അപ്പോൾ ഒറ്റ ഇടിവെട്ടിൽ തന്നെ നല്ല ഹൈ വോൾട്ടേജ് വരുന്നത്, ആ വോൾട്ടേജൊക്കെ നമുക്ക് ചാടി കിടക്കും. അതാണ് ഈ ഇൻവെർട്ടറൊക്കെ പോകുന്നത്. ഇപ്പോൾ ഇൻവെർട്ടർ ഉള്ള ആൾക്കാർ ചോദിച്ച ആൾക്കാരോട് പറയാനുള്ള മറുപടി വേറെ ഒന്നുമല്ല. നല്ല ഇടിവെട്ട് വരുന്നുണ്ടെങ്കിൽ നമ്മൾ ഇൻവെർട്ടർ ഓഫ് ചെയ്ത് വെക്കണം, ELCB ഓഫ് ചെയ്യണം, അതുപോലെ തന്നെ ഇൻവെർട്ടർ നമ്മൾ ഓഫ് ചെയ്ത് വെക്കണം. നമുക്ക് കുഴപ്പമില്ല എന്ന് തോന്നിക്കഴിഞ്ഞാൽ മാത്രം നമ്മൾ ഓൺ ചെയ്യുക, അല്ലാത്ത പക്ഷം നമ്മളെല്ലാം ഓഫ് ചെയ്ത് വെക്കുക. കുറച്ച് നേരത്തേക്കല്ലേ, എന്തായാലും ഈ 2 മാസം നമ്മൾ നന്നായിട്ട് ശ്രദ്ധിക്കേണ്ടി വരും. അതല്ലെങ്കിൽ ഈ കാറ്റൊക്കെ നല്ല കാറ്റുള്ള സ്ഥലമാണെങ്കിൽ കാറ്റത്ത് കമ്പി തമ്മി കൂട്ടിമുട്ടുമ്പോൾ അടിച്ചു പോവാം. അപ്പോൾ അതിലൊക്കെ പിന്നെ നമുക്കൊരു ലിമിറ്റേഷൻ ഉണ്ട്. ELCB വീഴുക, അല്ലെങ്കിൽ നമ്മുടെ കമ്പനി പ്രൊട്ടക്ഷൻ ഒക്കെ വരുന്നുണ്ടാവും, ഓരോ ബ്രാൻഡിനൊക്കെ പ്രൊട്ടക്ഷൻ വെച്ചിട്ടുണ്ടാവും. അതൊക്കെ വർക്ക് ചെയ്യാനുള്ള സമയം കിട്ടും. ഈ ഇടിവെട്ടെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആലോചിക്കാൻ പോലും, അതായത് ചിന്തിക്കാൻ പോലും സമയം കിട്ടില്ല, അതിന് മുന്നേ പോയിരിക്കും. ഇവരുടെ ഇതിൽ പറഞ്ഞിട്ടുള്ള ഒരു ടൈമൊക്കെ മൈക്രോ സെക്കൻഡുകൾക്കൊന്നും വർക്കാവില്ല. ഇടിവെട്ടെന്ന് പറഞ്ഞാൽ മൈക്രോ സെക്കൻഡിൽ വർക്ക് ചെയ്യും. അപ്പോൾ നമ്മുടെ ELCB വീടുണ്ടാവും, പക്ഷേ നമ്മുടെ പ്രൊഡക്റ്റും പോയിട്ടുണ്ടാവും. ചാർജറാണെങ്കിൽ ചാർജർ പോയിട്ടുണ്ടാവും, ഇല്ല TV ആണെങ്കിൽ TV പോയിട്ടുണ്ടാവും, എന്താണോ ഫാനാണോ എന്താണോ വർക്ക് ചെയ്യിക്കുന്നത് വെച്ച് കഴിഞ്ഞാൽ സാധനങ്ങളൊക്കെ പോയിട്ടുണ്ടാവും. പിന്നെ ഇതിൽ നമ്മൾ വിഷമിച്ചിട്ട് കാര്യമില്ല. നമ്മൾ പരമാവധി ഇനിയെങ്കിലും നമ്മൾ ഈ 2 മാസം ശ്രദ്ധിക്കുക. പരമാവധി നമ്മുടെ വീട്ടിലെ പ്രൊഡക്റ്റുകൾ പോവാണ്ട് നമ്മളത് ഊരി വെക്കുക. പിന്നെ എന്താ, ഇൻവെർട്ടർ ഉണ്ടെങ്കിൽ നോർമൽ ചെറിയൊരു ഇടിവെട്ടൊക്കെ ആണെങ്കിൽ നമുക്ക് ELCB ഓഫ് ചെയ്തിട്ട്, അതായത് KCBയുടെ കറണ്ട് ഓഫ് ചെയ്തിട്ട് നമുക്ക് ഇൻവെർട്ടറിൽ വർക്ക് ചെയ്യിക്കാം. ചെറിയ ഇടിവെട്ടൊക്കെയാണ് നമുക്ക് കുഴപ്പമില്ല എന്ന് തോന്നുന്ന ഒരു രീതിയിലുള്ളതാണെങ്കിൽ മാത്രം, അല്ലാത്തതാണെങ്കിൽ നമ്മൾ ഓഫ് ചെയ്ത് വെക്കുക. നമുക്ക് തന്നെ പേടി തോന്നുന്ന ഒരു ഇതൊക്കെ വരുമല്ലോ, ആ ഒരു ഇടിവെട്ടൊക്കെ വരുവാണെങ്കിൽ മൊത്തം ഇൻവെർട്ടറും KCB എല്ലാം ഓഫ് ചെയ്ത് വെക്കുക. കുറച്ച് നേരത്തേക്കല്ലേ ഉള്ളൂ. ഓഫ് ചെയ്ത് വെച്ച് നമ്മളത് കോഡ് വയറും കൂടെ ഊരിയിടണം കേട്ടോ. നമ്മുടെ ചാർജറിൻ്റെ DVD എല്ലാത്തിൻ്റെ കേബിളിൻ്റെ ഊരിയിടണം, എല്ലാതും ഊരിയിടുക. അത് നമ്മൾ ഉറപ്പ് വരുത്തണം, അല്ലെങ്കിൽ അതൊക്കെ ചാടി കിടക്കും. ഇത് സെറ്റ് ടോപ്പ് ബോക്സിൻ്റെ ഒക്കെ മറന്നു പോരുന്നതാണ് കേബിളിൽ നിന്ന്, ഡിഷിൽ നിന്ന് വരുന്നത്, ഇല്ലെങ്കിൽ ലൈനിൽ വരുന്ന കേബിള്. ഏഷ്യൻ്റെ കേബിളൊക്കെ ആണെങ്കിൽ അതിൻ്റെ കേബിളൊക്കെ വയറാണ് നമ്മൾ ഊരിയിടുക. അത് ഊരിയിട്ട് കഴിഞ്ഞാൽ നമുക്ക് നമ്മുടെ പ്രൊഡക്റ്റുകൾ പോകാണ്ടിരിക്കും.
പിന്നെന്താ പറയാനുള്ളത്, വേറെ മോട്ടറുകളൊക്കെ ഉണ്ടാവും. കിണറിൻ്റെ ഉള്ളിൽ മോട്ടറൊക്കെ നമ്മൾ വെള്ളം പറ്റിയപ്പോൾ ഇറക്കി കെട്ടിയിട്ടുണ്ടാവും. അതൊക്കെ ഒന്ന് ഓർത്ത് നമ്മളത് പൊക്കി കെട്ടുക. ഇനിയിപ്പോൾ പൊക്കി കെട്ടേണ്ട സമയമായി, കാരണം വെച്ച് കഴിഞ്ഞാൽ മഴക്കാലമായില്ലേ. അപ്പോൾ വെള്ളത്തിനനുസരിച്ച് നമ്മളത് മോട്ടറൊക്കെ പൊക്കി കെട്ടുക. അതോടൊപ്പം തന്നെ നമ്മുടെ വേറെന്താ വിട്ടുപോയിട്ടില്ല. ഇനിയിപ്പോൾ ഇത് ഇത്രയൊക്കെ തന്നെ പറയാനുള്ളൂ. ഇത് എല്ലാവരും ഓർത്ത് ചെയ്യുക. ഈ 2 മാസം നന്നായിട്ട് ശ്രദ്ധിക്കുക, നമ്മുടെ പ്രൊഡക്റ്റുകൾ പോവാണ്ട് നോക്കുക.